എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു പുതിയൊരു ഹോട്ടലാണ്. പുതിയൊരു ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ പലർക്കും പുതിയതായിരിക്കും, ഹോട്ടൽ പുതിയതല്ല. ഓക്കെ, ഹോട്ടലിന്റെ പേര് ഹൈറ്റ്സ് എന്നാണ്. സോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ റോബർട്ട് ഫുഡ് ക്ലബിന്റെ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഞെക്കുക. അതിന്റെ അകത്ത് വരുന്ന ബെൽ ബട്ടണിൽ ഞങ്ങളുടെ പുതിയ എല്ലാ വീഡിയോസും അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് ഞെക്കുക. ഇത് സ്ഥിതി ചെയ്യുന്നത് വിരിപ്പാറ വാട്ടർഫോൾസിനടുത്താണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ മൂന്നാറിനൊക്കെ പോകുന്നവരാണെങ്കിൽ, ഇപ്പം നമ്മൾ മൂന്നാറിലുള്ള വേറെ ഹോട്ടലുകൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഇപ്പം മൂന്നാറിന് നിങ്ങൾ 3-4 പ്രാവശ്യമൊക്കെ പോയി അപ്പം ആ ചുറ്റുവട്ടത്തിൽ കൂടെയൊക്കെ നടന്ന് ആ ഹോട്ടലൊക്കെ കണ്ടു, അല്ലെങ്കിൽ ആ ഒരു പ്രദേശമൊക്കെ കണ്ടപ്പോൾ ഒരു മാറ്റം വേണം, നിങ്ങൾക്ക് വീണ്ടും മൂന്നാർ തന്നെ പോകണം എന്നൊക്കെ ഉള്ളവർക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സാക്ട്ലി മൂന്നാറല്ല, മൂന്നാറിൻ്റെ ഒരു ക്ലൈമറ്റോ അല്ലെ മൂന്നാറിൻ്റെ ഒരു സെറ്റപ്പൊന്നും അല്ല, അല്ലാതെ ഒരു വനത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് മൂന്നാർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്നാറിന് പോയി അവിടുത്തെ കാഴ്ചകളല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റികൾ ഇതിനടുത്ത് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കൊന്ന് വെള്ളത്തിൽ ചാടാൻ പോകണം, അപ്പോൾ അന്നേരം നിങ്ങൾക്ക് വിരിപ്പാറ വാട്ടർഫോൾസിലേക്ക് പോകാം. അതിന് വളരെ അടുത്ത്, ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ. അല്ല, നിങ്ങൾക്ക് ഇപ്പം സഫാരിക്ക് പോകണമെങ്കിൽ ഇവർ തന്നെ നിങ്ങൾക്ക് സഫാരിയും കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്ത് തരും, നിങ്ങൾ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ. അല്ലാതെ ഇപ്പം എന്നാ പറയുന്നത്, ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൗണിന് നടുക്കല്ല, മീൻസ് നമ്മുടെ തൊട്ടടുത്ത് സിറ്റി ഒന്നുമില്ല, മൊബൈൽ നെറ്റ്വർക്ക് ഇല്ല. അപ്പം നമുക്ക് ഒരു കാമൻ ക്വയറ്റായിട്ട് കുറച്ച് ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലമാണ്. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് ബാർബിക്യൂ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഒരു ക്യാമ്പ് ഫയർ ചെയ്യണമല്ലോ, പൂളി ചാടണ പൂളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഹോട്ടൽ. അത് 3 ബിൽഡിംഗ് ആയിട്ടാണ് ഹോട്ടലുള്ളത്. മൊത്തം അവർക്ക് 15-16 റൂംസേ ഉള്ളൂ. അതിൽ ഒരു 5-6 റൂംസ് സ്വീറ്റും ബാക്കി ഡിലക്സ് റൂമുമാണ്. അപ്പം പിന്നെ ഈ ബാക്കിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് സ്വീറ്റ് റൂംസ് ഉള്ളത്. അവിടുന്ന് ഏറ്റവും ടോപ്പിലെ ഫ്ലോറിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് വിരിപ്പാറ വാട്ടർഫോൾസിൻ്റെ ഒരു വ്യൂ കിട്ടും. അപ്പം ബാക്കി ഹോട്ടലിൻ്റെ കാഴ്ചകൾ നമുക്ക് പോയി കാണാം. എന്താണ് മനോഹരമായ കാഴ്ചകൾ, അത്യാവശ്യം ഹോട്ടലിൻ്റെ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ ഏകദേശം ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്കൊക്കെ എത്താറായി. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് മാസ്ക് ഒക്കെ വെച്ചോട്ടെ. ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്ക് കയറാൻ പോവാണ്. ഇന്ന് നമ്മുടെ റിസപ്ഷനിൽ ഉള്ളത് വിഷ്ണു ആണ്. നമ്മൾ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം നമ്മളെ വിഷ്ണുവാണ് ഇന്ന് റൂംസൊക്കെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നിൽക്കുന്നതാണ് ഹോട്ടലിൻ്റെ റിസപ്ഷൻ. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു ചെറിയ റിസപ്ഷനാണ്. അപ്പം നമുക്ക് പോയി ഇവിടെ തൊട്ടടുത്ത് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. റിസപ്ഷനിൽ നിന്ന് തന്നെ കയറി വന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കയറാം. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഞാൻ പറഞ്ഞില്ലേ 3 ബിൽഡിങ്ങിലായിട്ടാണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മറ്റ് ബിൽഡിങ്ങിലുള്ളവർക്കും പെട്ടെന്ന് വന്ന് കയറാൻ വേണ്ടിയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ റെസ്റ്റോറൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ടൈം കഴിഞ്ഞു, 11:30 ആയി. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ നിലവിൽ ആരുമില്ല, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയി ബാക്കി റൂംസും കൂടെ കാണാം. ഓക്കെ, അപ്പം നമ്മൾ റൂം റെഡിയാണെന്ന് പറഞ്ഞത്, നമ്മൾ ആ റൂമിലാണ് കയറാൻ പോകുന്നത്. നമുക്ക് പോയി റൂമിൽ എന്താണ് ഫെസിലിറ്റി സംഭവങ്ങളുള്ളതെന്ന് നോക്കാം. ഇതാണ് ഡിലക്സ് റൂം. അപ്പോൾ ഈ ഡിലക്സ് റൂം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ബേസിക് റൂം. അപ്പം ഇവിടുത്തെ അത്യാവശ്യം ഒരാൾ വന്നു കഴിഞ്ഞാൽ വേണ്ട എല്ലാ ഫെസിലിറ്റികളും ഡിലക്സ് റൂമിൽ കിട്ടുന്നുണ്ട്. കയറുമ്പോൾ തന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ബാത്റൂമിൻ്റെ ഡോറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റാതെ ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അവിടെ ആ ഡോറിന് ബാക്കിലായിട്ട് കബോർഡ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ബെഡേ കിടന്നുകൊണ്ട് തന്നെ TV കാണാൻ, TVയുടെ ഫെസിലിറ്റിയും. പിന്നെ ഇതാണ് ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇതാണ് ഒരു ഇതെനിക്ക് തോന്നുന്നു ക്യൂൻ ബെഡാണെന്ന് തോന്നുന്നു, കിങ് ആണോന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അപ്പം അത്യാവശ്യം നല്ലൊരു വലിയൊരു ബെഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് നല്ലൊരു മനോഹരമായ വ്യൂ കാണാവുന്ന ഒരു ബാൽക്കണിയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് നല്ലൊരു കാഴ്ചയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം കോഫിയും കാര്യങ്ങളും എല്ലാം കുടിച്ചുകൊണ്ട് പുറത്തെ വ്യൂ കാണാൻ പറ്റും. അപ്പം ഇതാണ് ഡിലക്സ് റൂം. ഒരു ജനറലായിട്ട് വേണ്ട എല്ലാ ചെറിയ ഫെസിലിറ്റികളും ഇൻക്ലൂഡഡ് ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് ബാക്കി റൂംസ് പോയി നോക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്നതിനാഴ്ച റിസപ്ഷൻ്റെ ബാക്കിലുള്ള
ബിൽഡിങ്ങിലാണ്. കാരണം ഇത് 2 ബിൽഡിംഗ് ആയിട്ടാണ്. അപ്പം റിസപ്ഷനും കാര്യങ്ങളും ഇരിക്കുന്ന ഒരു ബിൽഡിങ്ങിലും പിന്നെ അതിൻ്റെ സ്യൂട്ട് റൂംസ് 2 സെപ്പറേറ്റ് ബിൽഡിങ്ങിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഞാൻ നിൽക്കുന്നത് 2ാം നിലയിലാണ്. ഈ ബിൽഡിങ്ങിൽ 3 സ്യൂട്ടാണ് ഉള്ളത്. ഒരു ഫ്ലോറിൽ ഒരു സ്യൂട്ട് വെച്ചാൽ ഉള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഈ ഇപ്പോൾ സ്യൂട്ടിൻ്റെ ബാൽക്കണിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഉണ്ട് നിങ്ങൾക്ക് ഏകദേശം ഇതാണ് ഞാൻ മറ്റേ പറഞ്ഞ ബിൽഡിങ്. അതിനകത്ത് റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് മറ്റ് ഡിലക്സ് റൂമുകളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മനോഹരമായ ഇതുണ്ടോ, ഒരു നല്ലൊരു വ്യൂ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്, മലയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ചെറുതായിട്ട് ഈ ബാൽക്കണി നിന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ട് വിരിപ്പാറ വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിലത്തെ ഷൂട്ടാണെങ്കിൽ കുറച്ചും കൂടെ നല്ലപോലെ വാട്ടർഫോൾസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഷൂട്ട് റൂം കാണാം. ഇതിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം ഇതിനകത്ത് അത്യാവശ്യം മോശമല്ലാത്ത അത്യാവശ്യം മുഴുപ്പുള്ള ഒരു ലിവിങ് റൂമുണ്ട്. ആ ലിവിങ് റൂമിൽ നിന്നുണ്ട് ഒരു ചെറിയ ടി വിയും കാര്യങ്ങളും ഒരു ടേബിളും എല്ലാം ഉണ്ട്. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ടി വിയിൽ നിന്ന് കാണാനുള്ള സോഫ ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ അത്യാവശ്യം ഡ്രസ്സ് ഇടാനും ഡ്രസ്സ് ഹാങ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കബോർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം ടൈം തന്നെ ഒരു ചെറിയൊരു മിനി ഫ്രിഡ്ജ് ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒന്നുമില്ല, എം ടി ആണ് അവർ പറഞ്ഞത്, അത് എം ടി ആണ്. അപ്പോൾ ഒരു ചെറിയൊരു മിനി ഫ്രിഡ്ജ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സൂക്ഷിക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ഡോറില്ല, പക്ഷേ സെയിം ടൈം ഒരു ചെറിയ ലിവിങ് റൂം ആയിട്ട് നമുക്കൊരു സെപ്പറേഷൻ എന്ന് വേണേൽ പറയാം. കാരണം ഒരു ചെറിയൊരു വോളുണ്ട് ഇൻ ബിറ്റ്വീൻ. അപ്പം ആ റൂമിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിടന്നുകൊണ്ട് തന്നെ കാണാൻ വേറെ ടി വിയും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇരുന്ന് കോഫിയൊക്കെ കുടിക്കാനുള്ള ഒരു ചെറിയൊരു സിറ്റിംഗ് ഏരിയയും കാര്യങ്ങൾ, ഒരു ടേബിളും 2 ചെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് മെയിൻ ബെഡ്. അപ്പം ബെഡേ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടി വി കാണാം. അത്യാവശ്യം ഇത് കട്ടൻസ് ഒക്കെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിട്ട് വ്യൂ കണ്ടോ, നല്ല അതിമനോഹരമായിട്ടുള്ള വമ്പൻ ഈ മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ടോളാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വ്യൂ ഒക്കെ കാണാൻ പറ്റും. പിന്നെ അതിനോട് തന്നെ ഇപ്പം ബെഡ്റൂമിൽ നിന്നോ അല്ലെങ്കിൽ ലിവിങ് റൂമിൽ നിന്നോ ഡയറക്റ്റ് നമുക്ക് കയറാവുന്ന പോലെയാണ് ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഒരു നോർമൽ ബാത്റൂമാണ്. അത്യാവശ്യം നല്ലൊരു സൈസ് തന്നെ ഉള്ളൊരു ബാത്റൂമാണ്. ഇതാണ് ഇവരുടെ മെയിൻ സ്യൂട്ട് റൂം. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഈ ബിൽഡിങ് തരാമെന്ന് തന്നെ ചോദിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞ ഷൂട്ട് റൂം 2 ബിൽഡിങ്ങിലുള്ളത് കൊണ്ട് നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും മറ്റേ ബിൽഡിങ്ങിലെ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ പറയുമ്പോൾ തന്നെ ചോദിക്കണം, ഈ ബിൽഡിങ്ങിലാണോ ഷൂട്ട് ഉള്ളത്, അതേ മറ്റേ ബിൽഡിങ്ങിലാണോ ഷൂട്ട്, ഏതാണ് എന്ന് ചോദിച്ചിട്ട് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പം കൃത്യമായിട്ട് കിട്ടും. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആ ബാൽക്കണിയിലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞ നല്ലൊരു മലയും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും മനോഹരമായ ഒരു കാഴ്ചയാണ്, അത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പൂളുണ്ട്. ഇപ്പോൾ പൂളിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് പൂളിൽ കുറച്ച് പിള്ളേരൊക്കെ ചാടുന്നുണ്ട്. അപ്പം അതും വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പിള്ളേർക്ക് പൂളിൽ ചാടാനും ഒരു പ്രൈവസി കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മൾ മുമ്പോട്ട് പോകുകയാണ്. നമ്മൾ മൂന്നാർ റൂട്ടിലേക്കാണ് പോകുന്നത്. ഈ ഹോട്ടലിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള റൂട്ടും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ നിയറസ്റ്റ് എയർപോർട്ട് വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് തന്നെയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ മൂന്നാർ റൂട്ടിൽ വന്ന് കല്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മാങ്കുളം റൂട്ടിലേക്ക് കയറണം. അപ്പോൾ മാങ്കുളം റൂട്ടിൽ ഏകദേശം ഒരു 7 കിലോമീറ്റർ മുമ്പോട്ട് വന്നു കഴിയുമ്പം മെയിൻ റോഡിൽ തന്നെ ആയിട്ടാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇനി ഈ ഹോട്ടലിൽ നിന്ന് മൂന്നാറിലേക്ക് ഏകദേശം ഒരു 15-16 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ നമ്മൾ കല്ലാറിലേക്ക് തിരിച്ചു പോവുകയല്ല, അല്ലാതെ വേറെ ഫ്രണ്ടിലേക്ക് തന്നെ പോവുകയാണ്. ഹോട്ടലിൽ നിന്ന് മുമ്പോട്ട് പോയാൽ 15-16 കിലോമീറ്റർ കൊണ്ട് നമുക്ക് നേരെ പോയി മൂന്നാർ ടൗണിൽ നമ്മുടെ KSRTC സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് പോയി ഇറങ്ങാൻ പറ്റും. പിന്നെ ഈ ഹോട്ടലിന് തൊട്ടടുത്തായിട്ടുള്ള അട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വിരിപാറ വാട്ടർഫോൾസും പിന്നെ ഉള്ളത് ടൈഗർ കേവുമാണ്. ടൈഗർ കേവിൽ അത്യാവശ്യം ട്രക്കിങ്ങിന് പോകേണ്ടവർക്കൊക്കെ പോകാനുള്ളൊരു സ്ഥലമാണ് ടൈഗർ കേവ്. അപ്പോൾ ഇത് രണ്ടും നിയറസ്റ്റ് അട്രാക്ഷനിൽ പെടുന്നതാണ്. അത് രണ്ടും ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഹോട്ടലിൽ നിന്ന് ബൈ റോഡ് വരുന്നുണ്ട്. അപ്പം രണ്ടിലും എൻട്രൻസ് ഫീ ഉണ്ട്. പക്ഷേ ഇപ്പം വിരിപാറ വാട്ടർഫോൾസ് നമ്മൾ ഇന്നിപ്പോൾ പോയി കാണുന്നുണ്ട്. മറ്റേ ടൈഗർ കേവ് തൽക്കാലം നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. അത് നമ്മൾ വേറൊരു ദിവസം പോകുന്നതാണ്. കാരണം കുറച്ച് നേരം നമുക്ക് അതിനകത്തൂടെ നടക്കാനുള്ള ഒരു സമയവും കാര്യങ്ങളും വേണം. ആൾക്കാർ വരുന്നത് കുറവാണ് ചേച്ചി. ആ
ഇത് ഈ പറയുന്ന വെള്ളച്ചാട്ടമൊന്നും ഇല്ലേ? ശാല വെള്ളമുള്ളല്ലേ? ആണോ? താഴോട്ട് ഒത്തിരി ഇറങ്ങാനുണ്ടോ? ഇവിടെയൊക്കെ സാധാരണ വെള്ളം നിറയുന്നതാണോ ചേച്ചി? ഇപ്പം വെള്ളം കുറഞ്ഞുകൊണ്ടല്ലേ ഇവിടെ ഇങ്ങനെ? ഇതേ ഡാം, ചെക്ക് ഡാമിന് അവിടെ എല്ലാം നിറയും അല്ലേ? ഇതെവിടെ ഈ വെള്ളം വരുന്നേ? ആ ഹാ. ആ ഹാ. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും പറ്റാത്ത ഒരു വെള്ളച്ചാട്ടം ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഇത് പറ്റിയ ചരിത്രം ഉണ്ടായിട്ടില്ല. ആ ശരി. ഇപ്പൊ വെള്ളച്ചാട്ടം എങ്ങനെ കാണുന്നുണ്ടോ നോക്കിയാ വെള്ളം. ആ അതെ അതെ. ആ അല്ല, മേളിൽ നിന്ന് നല്ല ഒച്ച കേൾക്കാം. പക്ഷേ ആ അവിടെ പോയി ഇറങ്ങി ഈ വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് കുളിക്കാം അല്ലേ? ആ ആ. ആ മണൽച്ചാക്കിട്ടുണ്ട്. തലകുത്തോ? തണുക്കുന്നുണ്ടോ? അപ്പം നിങ്ങൾ മനോഹരമായ വിരിപ്പാറ വാട്ടർഫോൾസ് കണ്ടല്ലോ. അപ്പം അത് നമ്മൾ ഈ കണ്ട ഹോട്ടലിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു അട്രാക്ഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടൈഗർ കേവ് ഉണ്ട്. പക്ഷേ ടൈഗർ കേവിൽ നമ്മൾ ഇന്ന് കയറുന്നില്ല. ടൈഗർ കേവിലൊരു തൂക്കുപാലമുണ്ട്. അതിലെ നടന്ന് അങ്ങോട്ട് ടൈഗർ കേവിലേക്ക് കയറാം. അതൊരു എന്നാ പറയുന്നത്, ട്രക്കിങ്ങിന്, അതായത് കുറച്ച് നടക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് ടൈഗർ കേവ്. അവിടെ എൻട്രി ഫീ ഉണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ഒരാൾക്ക് 20 രൂപ, കുഞ്ഞു കൊച്ചാണെങ്കിൽ ഫ്രീ ആണ്, അല്ലെങ്കിൽ കൊച്ചിനും പാസ്സുണ്ട്, ടിക്കറ്റ് എടുക്കണം. നമുക്ക് മൂന്നാറിൻ്റെ എന്നാ പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ക്ലൈമറ്റ് അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയറിലേക്ക് ഒരു ട്രിപ്പ് വേണം. അപ്പോൾ മൂന്നാർ പോലെ അടുത്തുള്ളൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കൺവീനിയൻ്റ് ആയിരിക്കും. അങ്ങനെ ഉള്ളവർക്ക് ഒരു പറ്റിയൊരു സ്ഥലമാണ് ഈ മാങ്കുളം റോഡിൽ. അതായത് ഇപ്പോൾ ഹൈറ്റ്സിലൊക്കെ വന്ന് താമസിക്കുവാണെങ്കിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വിരിപ്പാറയിൽ ഒരു ദിവസം നമ്മൾ പോയി വിരിപ്പാറയിൽ നമുക്ക് വെള്ളത്തിൽ ചേരാം. അവിടെ നല്ല സേഫാണ്. കാരണം നമ്മളെ ഗൈഡ് പറഞ്ഞുള്ളത് നമ്മൾ സൂപ്പർ ഗൈഡായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പുള്ളിക്കാർ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിക്കാർ വെള്ളം വരുന്നത് ഇങ്ങനെ മേളിൽ നിന്ന് വനത്തിൽ കൂടെ വരുന്ന വെള്ളങ്ങളും അല്ലാതെ പുള്ളിക്കാർ ഒരു സ്ഥലം പറഞ്ഞു കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അപ്പം എല്ലാമാണ് വരുന്നത്. പിന്നെ ഇപ്പം ഡാമിൽ ഈ വെള്ളം ചെങ്കുളം ഡാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഡാമിൽ വെള്ളം കുറവായതുകൊണ്ട് ഈ ചെക്ക് ഡാമിൻ്റെ ഷട്ടർ ഒരെണ്ണം തുറന്ന് വെച്ചിരിക്കുകയെന്നാണ് പുള്ളിക്കാർ പറഞ്ഞത്. അപ്പം അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുള്ളിക്കാർ പറഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിൽ അത്യാവശ്യം എക്സ്പേർട്ടാണ്. ഫാമിലി അല്ലാതെ പിള്ളേരൊന്നും ഇല്ലാതെ വെള്ളത്തിൽ ഇറങ്ങുവാണെങ്കിൽ ആ വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ തന്നെ പുള്ളിക്കാർ കാണിച്ച് അവിടെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. അതിന് താഴെ ഇനി ഫാമിലി ആയിട്ടാണെങ്കിൽ നമുക്ക് ഇച്ചിരി നീന്താൻ നമ്മൾ എക്സ്പേർട്ടൊന്നും അല്ല, ചെറിയ വെള്ളം മതിയെങ്കിൽ അതിൻ്റെ താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, അവിടെ ഇറങ്ങാം. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞത് എവിടെയാണല്ലോ ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മൾ ഒന്ന് കാല് തെല്ലി പോയാലും പേടിക്കേണ്ട കേസില്ല. കാരണം പുള്ളിക്കാർ പറയുന്നത്
നമ്മൾ അവിടെ അവർ ഈ മണൽ നിറച്ച് ചാക്കിലിട്ടിരിക്കുക. അപ്പം എന്തെങ്കിലും കാരണവശാൽ നമ്മളൊന്ന് തെന്നിപ്പോയാലും ആ ചാക്കം കൊണ്ട് നമ്മളത് നിൽക്കും എന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. അപ്പം പുള്ളിക്കാരി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം സേഫ്റ്റി കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് ലക്ഷ്മി ടീ എസ്റ്റേറ്റ് ആണ്. കുറേ വലിയൊരു ടീ എസ്റ്റേറ്റ് ആട്ടോ ലക്ഷ്മി ടീ എസ്റ്റേറ്റ്. അപ്പം അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞാൻ പറയുന്നത് ഈ നിയറസ്റ്റ് ആയിട്ടുള്ള വാട്ടർഫോൾസിൻ്റെ പേര് പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് അല്ലാന്ന് തോന്നുന്നു. അതായത് ആ വാട്ടർഫോൾസിൻ്റെ പേര് വിരിപാറ എന്നാണ്. അപ്പം എന്തെങ്കിലും ഇടുക്കിയിലുള്ളവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പം നമ്മൾ ഹൈറ്റ്സ് കണ്ടു. ഹൈറ്റ്സ് ഹോട്ടൽ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അത്യാവശ്യം എല്ലാവർക്കും പോയി സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ഫ്രണ്ട്ലിയും എന്നാൽ അത്യാവശ്യം ബാച്ചിലേഴ്സിന് വേണമെങ്കിൽ ബാച്ചിലേഴ്സ് ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിലും പറയാം, അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. അത് കണ്ടു. വിരിപ്പാറ വാട്ടർഫോൾസ് കണ്ടു. നമ്മൾ സ്കിപ്പ് ചെയ്ത ടൈഗർ കേവ് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പിന്നീടൊരു അവസരത്തിൽ ടൈഗർ കേവിൽ പോകുന്നതാണ്. ഇപ്പം ഞങ്ങൾ അതിൽ തന്നെ മൂന്നാറിന് ഇറങ്ങുവാണ്. അപ്പം മൂന്നാറിൻ്റെ കൂടുതൽ കാഴ്ചകൾ പിന്നീട് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഇപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പം വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.